ഹലോ ഫ്രണ്ട്സ്, വിസ്യ മലയാളം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ വളരെ കുറഞ്ഞ വിലയിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യാനായി സാധിക്കുന്ന ഒരു ട്രൈപോഡിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ട്രൈപോഡിൻ്റെ ചെറിയൊരു അൺബോക്സിംഗും ഉണ്ട്, അതും നിങ്ങൾ കാണുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്ത ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ പഴയ വീഡിയോകളും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഈ പ്രൊഡക്റ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്നുമാണ് വാങ്ങിയത്. ഏകദേശം 379 രൂപയായി ഈ പ്രൊഡക്റ്റിൻ്റെ വില. ഈ പ്രൊഡക്റ്റ് 2 കവറിലായിട്ടാണ് ലഭിക്കുന്നത്. രണ്ടാമത്തെ കവർ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു ബ്ലാക്ക് കവറാണ് കാണുന്നത്. അതും ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ട്രൈപോഡും പിന്നീട് ഒരു മൊബൈൽ മൗണ്ടും കാണാനായിട്ട് സാധിക്കും. ഈ ട്രൈപോഡ് നിർമ്മിച്ചിരിക്കുന്നത് അലൂമിനിയവും പ്ലാസ്റ്റിക്കും ഉപയോഗിച്ചാണ്. ഫ്ലിപ്കാർട്ടിലെ ഏറ്റവും വില കുറഞ്ഞ ഈ ട്രൈപോഡിന് 1020 മില്ലിമീറ്റർ നീളവും 420 ഗ്രാം ഭാരവുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു ലൈറ്റ് വെയ്റ്റ് ആണ്. സ്ക്രൂകൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിലൂടെ ട്രൈപോഡിൻ്റെ നീളം വർദ്ധിപ്പിക്കാനും മുകളിലേക്കും താഴേക്കും തിരിക്കാനും സഹായിക്കുന്നു. ട്രൈപോഡിന് മുകളിലായി കാണുന്ന സ്ക്രൂ ഉപയോഗിച്ച് ക്യാമറയോ മൊബൈൽ മൗണ്ടോ ഫിറ്റ് ചെയ്യാനായി സാധിക്കും. ഈ ട്രൈപോഡ് ഉപയോഗിച്ച് 3 ഭാഗത്തേക്കും വളരെ അനായാസം തിരിക്കാനായി സാധിക്കുന്നുണ്ട്. ട്രൈപോഡിൻ്റെ 3 ഭാഗത്തെ ലെഗുകളുടെ ലോക്ക് മാറ്റിക്കൊണ്ട് ട്രൈപോഡിൻ്റെ നീളം അഡ്ജസ്റ്റ് ചെയ്യാനായി സാധിക്കും. പിന്നീട് ട്രൈപോഡിൻ്റെ ലെഗുകൾക്ക് താഴെയായി 3 റബ്ബർ ബുഷുകളും ലഭിക്കുന്നു. യൂട്യൂബിൽ വീഡിയോ ഇടുന്നവർക്കും അല്ലാതെ വീഡിയോകൾ ചെയ്യുന്നവർക്കും ഈ ട്രൈപോഡ് വളരെ ഉപകാരപ്രദമാണ്. 2 മീറ്ററിന് താഴെയാണ് ഉയരം എന്നതുകൊണ്ട് തന്നെ ഫോട്ടോഗ്രാഫിക്ക് ഇത് ഒട്ടും അനുയോജ്യമല്ല. വീഡിയോകൾ ഷെയ്ക്കാവാതെ നല്ല രീതിയിൽ പ്രൊഫഷണൽ ആയ രീതിയിൽ തന്നെ വീഡിയോകൾ എടുക്കാൻ സഹായിക്കുന്ന ഒരു ട്രൈപോഡാണിത്. ട്രൈപോഡിൻ്റെ സ്ക്രൂകൾ അഡ്ജസ്റ്റ് ചെയ്തതിനു ശേഷം ഹാൻഡിൽ ഉപയോഗിച്ച് വളരെ അനായാസമായ രീതിയിൽ പ്രൊഫഷണലായി തന്നെ വീഡിയോകൾ ഇതിലൂടെ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. പ്രൈസ് ഇത്രയും ആയതുകൊണ്ട് തന്നെ ബിൽഡ് ക്വാളിറ്റി വളരെ മെച്ചപ്പെട്ടതല്ല. തറയിൽ വീണ് പൊട്ടാനുള്ള സാധ്യതയും വളരെ അധികമാണ്. വില കൂടിയ ട്രൈപോഡുകളും മറ്റും വാങ്ങാൻ ഉപയോഗിക്കാൻ സാധിക്കാത്ത യൂട്യൂബർമാർ പോലെയുള്ള വ്യക്തികൾക്ക് ഇത് വളരെ അനുയോജ്യമായ ഒരു ട്രൈപോഡാണ്. ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾക്ക് വാങ്ങുവാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അവിടെ നിന്നും ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എത്ര നന്നായി ആളുകൾ സൂക്ഷിക്കുന്നോ അത്രത്തോളം ഇത് ഈട് നിൽക്കുന്നതാണ്. വിസ്യ മലയാളം യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ചേർക്കാവുന്നതാണ്. പിന്നീട് ഈ യൂട്യൂബ് ചാനൽ ആഡ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന കണ്ടന്റുകളും മറ്റും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചേർക്കാവുന്നതാണ്. കൂടുതൽ നല്ല വീഡിയോകൾക്ക് വേണ്ടി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.